ഈ മഴ കണ്ട് മഴയത്ത് റൈഡ് പോകാനായിട്ട് പ്ലാൻ ചെയ്ത് നിന്ന് നിപ്പിനെ ഞാനും ഹസും കൂടെ ഇറങ്ങിപ്പോയി. മഴയാണെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ എത്തി, മഴ നനഞ്ഞെത്തി. നമ്മൾ മെയിനായിട്ടൊരു ഡാബയിൽ പോകാനായിട്ടാണ് വന്നത്. ആ ഡാബയുടെ അടുത്തേക്ക് പോകുന്ന സമയമായപ്പോഴത്തേക്ക് ആ മഴ നിന്നു. മഴ നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം മഴ. പിന്നെ അങ്ങോട്ട് ഈ കാണുന്ന റോഡ് കിടക്കുന്ന കാണുമ്പോൾ പറയാം ഇവിടെ മഴയേ ഇല്ല. ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം രാജസ്ഥാനാണ് കേട്ടോ. ഈ രാജസ്ഥാനിൽ കാണാൻ പറ്റുന്ന വെച്ചാൽ ഇവിടെ ഈ സമയത്തൊക്കെ ഭയങ്കര ഗ്രീനറിയാണ് കാണാൻ. എസ്പെഷ്യലി ആയ സ്ഥലമൊക്കെ പോകാൻ നല്ല രസമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് മലകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് നമ്മൾ വീണ്ടും യൂട്ടേൺ എടുത്ത് മഴയുള്ള സ്ഥലമെന്നും പറഞ്ഞ് നമ്മൾ വന്ന വഴി തന്നെ വീണ്ടും പോയി കട മാറി വേറെ കടയിൽ പോകാമെന്ന് ഉദ്ദേശിച്ച്. മഴ നനഞ്ഞ് പോകാനാണല്ലോ ഇറങ്ങിയത്. അപ്പോൾ മഴ നനഞ്ഞ് തന്നെ പോകാമെന്ന് കരുതി നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് വന്നു. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മൾ വേറൊരു കടയിലേക്ക് പോവാണ്. അവിടെ കുറച്ച് അത്യാവശ്യം നമ്മൾ മഴയൊക്കെ നനഞ്ഞ്, ആക്ച്വലി പെട്ടെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് നമ്മൾ ഹെൽമെറ്റ് എടുത്തില്ല. നമ്മൾ ഉദ്ദേശിച്ച കടയിൽ വന്നപ്പോൾ, അതായത് നമ്മുടെ രണ്ടാമത്തെ കടയിൽ വന്നപ്പോൾ ദാ കിടക്കുന്നു ഇവിടെ മഴയില്ല. ഇതിൻ്റെ അങ്ങേ അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ വന്ന ആ വഴി അത്ര ഭാഗത്ത് നല്ല മഴ. ഇവിടെ ഇപ്പം മഴക്കാളിങ്ങനെ കയറി കിടക്കുകയാണ്. വന്നൊരു കോഫിയൊക്കെ കുടിച്ച് കുറേ നേരം നമ്മളിവിടെ ഇരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലത്ത് വന്നിരിക്കാൻ. ഒരു പ്രത്യേക കാംനെസ്, അതുപോലെ ഒരു പ്രത്യേക ഒരു വൈബാണ് അവിടെ ഇരുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് വിശന്നും മഴയായിരുന്നപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പനീറിൻ്റെ ഒരു സംഭവം, ഈ പനീറിൻ്റെ സംഭവത്തിൽ തന്നെ തേങ്ങയൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ആദ്യം നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് നമുക്ക് കഴിച്ച് ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം ഞാൻ രാജസ്ഥാനാണ് കാണിക്കുന്നത്. ഈ ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട്, മരുഭൂമി പോയി എന്തിനാണ് കിടക്കുന്നത്, മരുഭൂമി എന്തിനാണ് പോയി കിടക്കുന്നതെന്ന്. ഇവിടെ അത്ര മരുഭൂമിയൊന്നുമല്ല. ഇവിടെ അത്യാവശ്യം കാണാനും കേൾക്കാനും പറ്റുന്ന പച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ വൻകുറ്റം മരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാം കൂടുതലും കൃഷികളാണ് ഈ ഏരിയയിൽ ഫുൾ നടക്കുന്നത്. എനിവേ ഇപ്പം നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന ചെറുതായിട്ടൊന്ന് മഴ ചാറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് എത്തുന്ന അനുസരിച്ച് മഴ കൂടി. ഈ ഭാഗത്തൊക്കെ, അതായത് ഞങ്ങളുടെ വീടിരിക്കുന്ന ഈ ഭാഗത്തൊക്കെ ഭയങ്കര മഴയാണ്. എൻ്റെ പൊന്നിടാ പോയി പറയാൻ വയ്യ. ഇവിടെയൊക്കെ നല്ല മഴയാണ്, നല്ല വ്യൂ ആയിരുന്നു. അങ്ങനെ നല്ല അന്തസ്സായിട്ടൊരു മഴയൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വന്ന് നോക്കിയപ്പോൾ താഴെ നമ്മുടെ യാർഡിൽ കുറേ പ്രാവുകൾ വന്നിരിപ്പുണ്ട്. എന്തൊക്കെയോ കുത്തിപ്പറക്കി കഴിക്കുകയാണ്. അവരും എൻജോയ് ചെയ്യട്ടെ അല്ലേ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ടോ, ഇവിടെയൊക്കെ മഴ ഭയങ്കരമായിട്ട് മഴയാണ്. നമ്മൾ പോയവിടൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാനൊരു കുളിയൊക്കെ പാസ് ചെയ്ത് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഒന്ന് സെറ്റായി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബായ്.